വരാപ്പുഴ അതിരൂപതയുടെ ആദ്യ തദ്ദേശീയ മെത്രാപ്പൊലീത്തയായ ഡോക്ടർ ജോസഫ് അട്ടിപ്പേറ്റിയെ ദൈവദാസനായി പ്രഖ്യാപിച്ചു. എറണാകുളം സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിൽ വരാപ്പുഴ ആർച്ച് ബിഷപ്പ് ഡോക്ടർ ജോസഫ് കളത്തിപ്പറമ്പിലിന്റെ നേതൃത്വത്തിലായിരുന്നു ചടങ്ങുകൾ. വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്താനുള്ള നാമകരണ നടപടികളുടെ ആദ്യഘട്ടമാണ് ഇത്. ആർച്ച് ബിഷപ്പ് അട്ടിപ്പേറ്റിയുടെ മാതൃ ഇടവകയായ പോച്ചംതുരുത്ത് കുരിശിങ്കൽ പള്ളിയിൽ നിന്ന് ദീപശിഖാപ്രയാണം വൈകിട്ട് കത്തീഡ്രലിൽ എത്തിച്ചേർന്നതോടെയാണ് ചടങ്ങുകൾ തുടങ്ങിയത്. 8 മെത്രാന്മാരടക്കം ഡോക്ടർ അട്ടിപ്പേറ്റിയുമായി നേരിട്ട് ബന്ധപ്പെട്ട 40 സാക്ഷികളിൽ നിന്ന് മൊഴിയെടുത്ത് സമർപ്പിച്ച പ്രാരംഭ പഠന രേഖകളുടെ അടിസ്ഥാനത്തിലാണ് നാമകരണ നടപടികൾ തുടങ്ങാൻ വത്തിക്കാൻ അനുമതി നൽകിയത്. വിശദാംശങ്ങൾ ജിനോ കെ ജോസ് നൽകും. ജിനോ, ദൈവദാസനായി പ്രഖ്യാപിക്കുന്ന ചടങ്ങുകൾ എപ്പോഴാണ് പൂർത്തിയായത്? എത്രമാത്രം ഭക്തിസാന്ദ്രമായിരുന്നു അന്തരീക്ഷം? അനൂപ്, ദേവദാസനായി പ്രഖ്യാപിക്കുന്ന ചടങ്ങുകൾ വൈകിട്ട് 5 മണിയോടുകൂടിയാണ് പള്ളിയിൽ ആരംഭിച്ചത്. തുടർന്ന് ദേവദാസനായി പ്രഖ്യാപിക്കുന്നതിനുള്ള അനുമതി പത്രം പള്ളിയിൽ വായിച്ചു. തുടർന്ന് ആർച്ച് ബിഷപ്പ് കളത്തിപ്പറമ്പിൽ കാനോനി അട്ടിപ്പിതാവിനെ ദേവദാസനായി പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിനുശേഷം അൾത്താരയ്ക്ക് താഴെയായി ദേവദാസന്റെ ഛായാചിത്രം അദ്ദേഹം അനാച്ഛാദനം ചെയ്യുകയും ചെയ്തു. നാമകരണ നടപടിക്രമം സംബന്ധിച്ചുള്ള വിശദീകരണവും തുടർന്ന് ഉണ്ടായി. ഇനിയിപ്പോൾ ശേഷിക്കുന്നത് ഇതിനോടനുബന്ധിച്ചുണ്ടായിരുന്ന കുർബാന ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കുർബാന അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്നു. ഈ കുർബാനയ്ക്ക് ശേഷം വിശുദ്ധന്റെ ക്ഷണിക്കണം ദേവദാസനായി പ്രഖ്യാപിക്കപ്പെട്ട അട്ടിപ്പേറ്റി പിതാവിന്റെ ഛായാചിത്രം പ്രദക്ഷിണമായി അദ്ദേഹത്തിന്റെ കബറടത്തങ്ങൾ എത്തിച്ച് അവിടെ വയ്ക്കും. തുടർന്ന് അൾത്താരയിലെ വണക്കത്തിന് അദ്ദേഹത്തെ ഈ മാതൃ രൂപതയിൽ വണക്കത്തിന് യോഗ്യനാക്കിക്കൊണ്ടുള്ള നടപടിക്രമങ്ങൾ പൂർത്തിയാക്കും. അതിനുശേഷം ഇനിയിപ്പോൾ അതിരൂപതാ തലത്തിൽ അദ്ദേഹത്തെ വണങ്ങുന്നതിനുള്ള അനുമതിയാണ് ലഭിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും കേരളത്തിൽ നിന്ന് 2 വിശുദ്ധർക്ക് ശേഷം അടുത്ത ഒരാൾ കൂടി ദേവദാസ പദവിയിലേക്ക് അല്ലെങ്കിൽ വിശുദ്ധരുടെ ഗണത്തിലേക്ക് ഉയർത്തുന്നതിന്റെ നടപടികളിലേക്ക് ഇപ്പോൾ കടന്നിരിക്കുകയാണ്. അനു ശരി.